press the bell button now. Welcome all. ഞാൻ ഡോക്ടർ അഞ്ജിത, ഹാർവെസ്റ്റിന്റെ പ്രൊഡക്ട് ട്രെയിനർ. ഇന്ന് നമ്മുടെ ഓൺലൈൻ പ്രൊഡക്ട് ട്രെയിനിങ്ങിന്റെ 20-ാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ലിവ്എ ഗെയിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രൊഡക്റ്റ്, എലമെന്റ്സ് വെൽനെസിന്റെ ലിവ്എ ഗെയിൻ. എന്തുകൊണ്ടാണ് ലിവ്എ ഗെയിൻ എന്ന് പറയുന്നത്? ഇത് രണ്ട് ഫോമിലാണ് ഉള്ളത്. ലിക്വിഡ് ഫോമിലും ഉണ്ട്, അതേപോലെ തന്നെ ക്യാപ്സ്യൂൾ ഫോമിലും ഉണ്ട്. എന്താണ് ലിവ്എ ഗെയിൻ എന്നുള്ള ഒരു പേര് ഇതിന് കൊടുത്തത്? ലിവ് എഗെയിൻ, എഗെയിൻ എന്ന് പറയുമ്പോഴത്തേക്കും ഒന്നുകൂടി ജീവിക്കാൻ. ലിവ് എന്ന് പറയുമ്പം ലിവറിന്റെയും കൂടി അല്ലെ, LIV ലിവറിൽ നിന്നും എടുത്തതാണ്. അപ്പൊ കരളിന്റെ ജീവനത്തെ ഉറപ്പുവരുത്തി ഒന്നുകൂടി ജീവിക്കാനായിട്ട് സഹായിക്കുക, അല്ലെങ്കിൽ ഒന്നുകൂടി ജീവിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. എന്ത് കഴിക്കുകയാണെങ്കിൽ, നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് കഴിക്കുകയാണെങ്കിൽ ലിവറിന്റെ ആരോഗ്യം കാത്തു സംരക്ഷിച്ചുകൊണ്ട് ഒന്നുകൂടി ജീവിക്കാനായിട്ട്, ഒന്നുകൂടി ഉന്മേഷത്തോടുകൂടി നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കാനായിട്ടാണ് നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഒരു പ്രൊഡക്റ്റിലൂടെ പറ്റുന്നത്. അപ്പം ലിവ് എഗെയിൻ, ഈ ലിവറ് നന്നാക്കുന്നതിലൂടെ അല്ലെങ്കിൽ ലിവറിന്റെ ആരോഗ്യം കാത്തു സംരക്ഷിക്കുന്നതിലൂടെ ഇങ്ങനെയാണ് നമ്മൾക്ക് ജീവിക്കാനായിട്ട് പറ്റുന്നത്. അത്രയധികം ഈ ലിവറിന് പ്രാധാന്യമുണ്ടോ നമ്മുടെ ശരീരത്തിൽ? ലിവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 24 മണിക്കൂറും നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഒന്നാണ്. അതായത് ഒരു ഫാക്ടറിക്ക് തുല്യം. ഒരു ഫാക്ടറിയിൽ എന്തൊക്കെ നടക്കുന്നുണ്ട്? ഒരുപാട് സാധനങ്ങളുടെ നിർമ്മാണങ്ങൾ നടക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മുടെ ലിവർ എന്ന് പറയുന്നത്, ഒരുപാട് കർമ്മങ്ങൾ വഹിക്കുന്നതാണ്. 500-ലധികം കർമ്മങ്ങൾ നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നതായിട്ടുള്ള ഒരു ഓർഗൻ ആണ് നമ്മളുടെ ലിവർ എന്ന് പറയുന്നത്. ലിവറിനെ അതുകൊണ്ട് തന്നെ കിങ് ഓഫ് ഓർഗൻസ് എന്നാണ് പറയുന്നത്. ബാക്കിയുള്ള അവയവങ്ങളുടെ അല്ലെങ്കിൽ അവയവങ്ങളുടെ രാജാവ് എന്നാണ് അറിയപ്പെടുന്നത്. എന്തിനാണ് അവയവങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? അത്രയധികം പ്രാധാന്യം നമ്മുടെ കരളിന് ഉള്ളത് കൊണ്ടാണ് എന്താണ് അവയവങ്ങളുടെ രാജാവ് എന്നൊരു പേര് പറയുന്നത്. എന്തൊക്കെയാണ് ഈ കരള് ചെയ്യുന്ന കർമ്മങ്ങൾ? ഒന്നാമത്തേതാണ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ വിഘടനത്തിന് സഹായിക്കുന്ന ഒരു അവയവമാണ്, ഒരു ഓർഗൻ ആണ് ലിവർ എന്ന് പറയുന്നത്. അതുവഴി നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷനും അതേപോലെ തന്നെ ഊർജവും ഒക്കെ പ്രദാനം ചെയ്യുന്നു. അതുപോലെ തന്നെ പലതരത്തിലുള്ള എൻസൈംസിന്റെ ഉൽപ്പാദനത്തിലും കൂടി സഹായിക്കുന്നതാണ് ലിവർ. നമ്മൾ കഴിക്കുന്ന കൊഴുപ്പ്, നമ്മൾ കഴിക്കുന്ന ഫാറ്റിന്റെ വിഘടനത്തിന് സഹായിക്കുന്നതാണ് ലിവർ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ലിവർ ഉൽപ്പാദിപ്പിക്കുന്നതായിട്ടുള്ള ഒന്നാണ് ബൈൽ എന്ന് പറയുന്നത്. അപ്പൊ എന്തിനാണ് ഈ ബൈല് ഉൽപ്പാദിപ്പിക്കുന്നത്? ഈ ബൈല് ലിവറിൽ നിന്നും ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ഈ ബൈല് നേരെ ചെറുകുടലിലേക്കാണ് പോകുന്നത്. ചെറുകുടലിൽ നിന്നും അവിടെ ഫാറ്റ്, കൊളസ്ട്രോളിന്റെ ഒക്കെ വിഘടനത്തിന് സഹായിക്കുകയാണ് ഈ ബൈല് ചെയ്യുന്നത്. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും, നമ്മൾ ഇപ്പൊ എന്തെങ്കിലും മരുന്ന് കഴിക്കുകയാണെങ്കിൽ, അതുപോലെ മദ്യപാനികളായിട്ടുള്ള ആൾക്കാർ, പുകവലിക്കുന്ന ആൾക്കാര്, ഇവരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അതൊക്കെ ലിവറിലേക്കും ആണ് പോകുന്നത്. അപ്പൊ ലിവർ എന്തും കൂടി ചെയ്യുന്നുണ്ട്? മാലിന്യങ്ങളെ, ടോക്സിൻസിനെ ശരീരത്തിൽ നിന്നും നീക്കം ചെയ്യുക എന്നുള്ളൊരു കർമ്മം കൂടി നമ്മളുടെ കരൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തൊക്കെ മെഡിസിൻസ് കഴിച്ചിട്ടുണ്ടെങ്കിലും, മദ്യപിക്കുന്ന ആൾക്കാരറിയാം, പുകവലിക്കുന്ന ആൾക്കാരറിയാം, അല്ലെ, മദ്യപാനികളോടൊക്കെ പറയും കരള് സംബന്ധമായിട്ടുള്ള, അല്ലെ, കരൾ തകരാറിലാവുകയാണ്, കരളിന് നാശം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? അവർ എന്ത് കുടിച്ചാലും, നമ്മൾ ഓരോരുത്തരും എന്ത് കഴിച്ചാലും എന്ത് കുടിച്ചാലും അതൊക്കെ നമ്മുടെ കരളിലേക്കാണ് എത്തുന്നത്. അപ്പൊ നമ്മൾ നല്ലത് കഴിക്കുന്നെങ്കിൽ നല്ലത്, നല്ലൊരു ആരോഗ്യമാണ് കരളിന് കിട്ടുക. അതേസമയം പുകവലിയും മദ്യപാനവും ഒക്കെ അമിതമായിട്ടുള്ള ആൾക്കാരാണെങ്കിലോ ഈ കരളിയൊക്കെ നശിക്കുകയാണ് അവർക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ നല്ല കൊളസ്ട്രോള് ഉൽപാദനവും കൂടി നടത്തുന്നത് ലിവറാണ്. ഇപ്പൊ കൊളസ്ട്രോൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും കൊളസ്ട്രോൾ നമ്മളുടെ ശരീരത്തിന് ആവശ്യമില്ലാത്തതല്ലേ, എന്തിനാണ് ഈ കൊളസ്ട്രോളിനെ ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന്. കൊളസ്ട്രോള് നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. അത് എങ്ങനെ ആവശ്യമാണ്? നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കൊളസ്ട്രോള് ആവശ്യമായ അളവിൽ, അതായത് വളരെ ചെറിയ അളവിൽ കൊളസ്ട്രോള് നമ്മളുടെ ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു. കൊളസ്ട്രോൾ എപ്പോഴാണ് ഭീകരനായിട്ട് മാറുന്നത്? നമ്മൾ പുറമേ നിന്നും കൊളസ്ട്രോള് അമിതമായിട്ട് കഴിക്കുമ്പോഴാണ് ഇതൊരു ഭീകരനായിട്ട് മാറുന്നത്. നമ്മൾ കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നു, എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നു, ഒരുപാട് ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നു, അത്തരത്തിലൊക്കെ വരുമ്പോഴത്തേക്കും കൊളസ്ട്രോൾ പുറമേ നിന്നും നമ്മുടെ ശരീരത്തിനകത്തേക്ക് കയറുകയും അങ്ങനെ ശരീരത്തിൽ ഒരുപാട് കൊളസ്ട്രോൾ വരികയുമാണ് ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പം ലിവർ നോർമലായിട്ട് കൊളസ്ട്രോൾ ചെറിയ അളവിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്തിനാണ്?
പലതരത്തിലുള്ള ഹോർമോൺസിന്റെ നിർമ്മാണത്തിന് ഈ കൊളസ്ട്രോള് സഹായിക്കുന്നതാണ്. അതേപോലെ നമ്മുടെ കോശങ്ങൾ, നമ്മുടെ കോശങ്ങൾക്ക് പുറമേ ഒരു ലൈനിങ് ഉണ്ട്, ഒരു കവറിങ് ഉണ്ട്, അതിന്റെ നിർമ്മാണത്തിനും സഹായിക്കുന്നതായിട്ടുള്ളതാണ് ഈ പറയുന്ന കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഫാറ്റിന്റെ വിഘടനത്തിനും ഒക്കെ സഹായിക്കുന്നതാണ് കൊളസ്ട്രോൾ. അതുകൊണ്ട് തന്നെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കൊളസ്ട്രോൾ, ആവശ്യമായിട്ടുള്ള ഒരു അളവിൽ കൊളസ്ട്രോൾ വേണം എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ലിവർ എന്ന് പറയുന്നത് നമ്മൾക്ക് നമ്മളുടെ ശരീരത്തിൽ ഒരു മാസ്റ്റർ ഗേറ്റ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇനിയും എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ ലിവറിന് ഒരുപാട് അസുഖങ്ങളൊക്കെ വരുന്നത്? ഒന്നാമത്തേതാണ് ഫാസ്റ്റ് ഫുഡ് എന്ന് പറയുന്നത് അല്ലെ. ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നതോടൊപ്പം തന്നെ ഫാസ്റ്റ് ആയിട്ട് പല വിധത്തിലുള്ള രോഗങ്ങളാണ് നമ്മളെ കീഴടക്കുന്നത്. അതേപോലെ തന്നെ മലിനമായിട്ടുള്ള ഒരു ജലം കുടിക്കുന്നത് വഴി, മലിനമായിട്ടുള്ള ജലം നിങ്ങൾക്കറിയാം അല്ലെ, മഞ്ഞപ്പിത്തം, ഹെപ്പറ്റൈറ്റിസ് ഇ മുതലായിട്ടുള്ള കരളിനെ ബാധിക്കുന്ന രോഗങ്ങളൊക്കെ വരുന്നതിന് ഏറ്റവും വലിയൊരു പ്രധാന പങ്കാണ് മലിനമായിട്ടുള്ള വെള്ളം. അപ്പൊ അറിയായിരിക്കും ഇപ്പം മഞ്ഞപ്പിത്തമൊക്കെ കൂടുന്നത് ഒരുപാട് ഹോട്ടലുകളിൽ നിന്നുമൊക്കെ വെള്ളം കുടിക്കുമ്പോൾ. അപ്പൊ എന്താണ്, മലിനമായിട്ടുള്ള ജലം കുടിക്കുമ്പോഴൊക്കെയാണ് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ സ്ട്രെസ്, അമിതമായിട്ടുള്ള ഒരു ടെൻഷൻ ഉണ്ടാകുന്നു, ദഹനം കൃത്യമായിട്ട് നടക്കുന്നില്ല. അപ്പം ലിവറിലെ ഫംഗ്ഷൻസും, ലിവർ നമ്മളുടെ കരളിന്റെ കർമ്മവും കൃത്യമായിട്ട് നടക്കുന്നില്ല. പിന്നെയോ നമ്മൾ പറഞ്ഞതാണ് അല്ലെ, അമിതമായിട്ടുള്ള ഒരു പുകവലി, അതേപോലെ തന്നെ മദ്യപാനം, പല മരുന്നുകളുടെയും ദീർഘകാലങ്ങളായിട്ടുള്ള ഒരു ഉപയോഗം. ഞാൻ പറഞ്ഞു നമ്മൾ എന്ത് കഴിച്ചാലും കുടിച്ചാലും ഒക്കെ ലിവറിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇത്തരത്തിലുള്ള ആന്റിബയോട്ടിക്സ് നമ്മൾ അമിതമായിട്ട് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതും നമ്മളുടെ ലിവറിനെയാണ് ബാധിക്കുന്നത്. ഇനി എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഈ ലിവറിന് തകരാറിലാകുമ്പോഴത്തേക്കും പ്രാരംഭഘട്ടത്തിൽ ലിവർ കാണിക്കുന്നതായിട്ടുള്ള ഒരു ലക്ഷണങ്ങൾ? ഈ ലക്ഷണങ്ങളിലൂടെ ലിവർ പറയുകയാണ് എനിക്ക് എത്രയും വേഗം എന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് നിങ്ങൾ എന്തെങ്കിലും മാർഗം സ്വീകരിക്കണം. നമുക്ക് ഒരു അലാം അടിക്കുകയാണ് അല്ലെ, ഒരു സിഗ്നൽ തരികയാണ്. അപ്പം അതെന്തൊക്കെയാണ്? അപ്പം ഞാൻ ആദ്യം പറഞ്ഞു ലിവറിന്റെ കർമ്മങ്ങൾ. അപ്പം ലിവർ കൃത്യമായിട്ട് ലിവറിന്റെ കർമ്മം ചെയ്യാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ ലിവർ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളൊക്കെ തകിടം മറിയുകയല്ലേ ചെയ്യുന്നത്. അപ്പം ആദ്യത്തെ ലിവർ ചെയ്യുന്ന കർമ്മം എന്താണ്? നമ്മളുടെ ഡൈജഷൻ അല്ലെ, ദഹനം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ വിഘടനത്തിന്. അപ്പം അത് കൃത്യമായിട്ട് നടക്കുന്നില്ല എങ്കിൽ എന്തൊക്കെയായിരിക്കും ലക്ഷണങ്ങൾ ഉണ്ടാകുക? ഒന്നാമത്തേതാണ് നോസിയ, എപ്പോഴും ഛർദ്ദിക്കണം, വായിലെ ഉപ്പ് രസം പോലെ വന്നിട്ട് ഛർദ്ദിക്കണം, ഒരു വൊമിറ്റിംഗ് സെൻസേഷൻ, ഛർദ്ദിക്കണം എന്നുള്ള ഒരു തോന്നല്. പിന്നെയോ രുചിയില്ല, ഭക്ഷണത്തിനൊന്നും രുചിയില്ല, ഭക്ഷണത്തിനോടൊന്നും താല്പര്യമില്ല, അതായത് വിശപ്പില്ല, ലോസ് ഓഫ് അപ്പറ്റൈറ്റ് എന്ന് പറഞ്ഞാൽ വിശപ്പ് ഇല്ലാതെ ഇരിക്കുക. അതേപോലെ തന്നെ സ്റ്റൂൾ ചേഞ്ചസ്, മലത്തിലെ കളറ് വ്യത്യാസം, പെയിലായിട്ടുള്ളൊരു കളറൊക്കെ വരുന്നത്. അപ്പൊ ഈ മലത്തിന്റെ കളറൊക്കെ കൊടുക്കുന്നതിൽ ഒരു പങ്ക് വഹിക്കുന്നതാണ് നമ്മളുടെ കരള് എന്ന് പറയുന്നത്. അപ്പൊ കരളിന്റെ പ്രവർത്തനം കൃത്യമായിട്ട് നടക്കുന്നില്ല എങ്കിൽ പെയിൽ കളർ അല്ലെങ്കിൽ ആൽക്കഹോൾ സ്റ്റൂൾ എന്നൊക്കെ പറയും. അപ്പൊ അത്തരത്തിലുള്ളതൊക്കെ ഉണ്ടാവുക. അതേപോലെ തന്നെയാണ് ഇറിറ്റന്റ് ആയിട്ടുള്ള ഒരു സ്കിൻ ഉണ്ടാവുക, സ്കിന്നില് ചൊറിച്ചിൽ ഉണ്ടാവുക, അതേപോലെ ഡ്രൈ ആയിട്ടുള്ള ഒരു സ്കിൻ ഉണ്ടാവുക, യൂറിനില് നമ്മളുടെ മൂത്രത്തില് നിറവ്യത്യാസം ഉണ്ടാവുക. എന്ത് നിറമാണ്? നല്ല കട്ടിയായിട്ടുള്ള ഒരു മഞ്ഞ കളറോടുകൂടി ഉണ്ടാകുന്ന ഒരു മൂത്രം ഉണ്ടാവുക. അതേപോലെ വയറു വേദന ഉണ്ടാവുക, വയറിൽ നെഞ്ചെരിച്ചിൽ ഉണ്ടാവുക, വയറിൽ ഗ്യാസ് ഉണ്ടാവുക, പുളിച്ചു തികട്ടല്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെയും ഉണ്ടാകുന്നത് എപ്പോഴാണ്? ലിവറിന് എന്തോ തകരാറ് സംഭവിക്കുമ്പോൾ അതിന്റെ പ്രാരംഭഘട്ടത്തിൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങളാണ്. ഇനി ലിവറിനെ ബാധിക്കുന്ന അസുഖങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തേതാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത് അല്ലെ. നിങ്ങൾക്കറിയായിരിക്കും അല്ലെ, കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങളൊക്കെ. ഇപ്പൊ എല്ലാവർക്കും ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്ന അസുഖം ഉള്ള ആൾക്കാരാണ് ഒട്ടുമിക്ക എല്ലാവരും. അതേപോലെ രണ്ടാമതാണ് ലിവറിന്റെ സൈസ് വീർത്ത് വരുന്നത് അല്ലെങ്കിൽ നീർക്കെട്ട് ഉണ്ടാകുന്നത്, ലിവറിന്റെ സൈസ് വീർത്ത് വരുന്നത്. പിന്നെയുള്ളതാണ് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്, ഇൻഫ്ലമേഷൻ, നീർക്കെട്ടാണ്. ഐറ്റിസ് എന്ന് പറയുമ്പം ഇൻഫ്ലമേഷൻ. അപ്പം ഹെപ്പറ്റൈറ്റിസ് അത് പല വിധത്തിലുണ്ട് അല്ലെ, അതൊരു ഇൻഫെക്ഷന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് ഇ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഉണ്ട്. അപ്പം അതെന്താണെന്നുള്ളതും നമുക്ക് നോക്കാം. പിന്നെയുള്ളതാണ് ജോണ്ടസ് എന്ന് പറയുന്നത്, മഞ്ഞപ്പിത്തം അല്ലെ, അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ മഞ്ഞപ്പിത്തം ചെറിയ ഒരു രോഗമാണ് എന്ന് പറഞ്ഞു ഒരിക്കലും നമ്മൾ അതിനെ
എന്താണ് അവോയ്ഡ് ചെയ്യരുത്, അതിൽ വളരെയധികം കെയർ കൊടുത്ത് ചികിത്സിച്ച് പ്രാരംഭഘട്ടത്തിലെ തന്നെ ചികിത്സ കൊടുത്ത് ഭേദമാക്കേണ്ടതായിട്ടുള്ളതാണ് മഞ്ഞപ്പിത്തം. ഒരുപാട് ആൾക്കാരാണ് മഞ്ഞപ്പിത്തം മൂലം മരിക്കുന്നത്. പിന്നെ സിറോസിസ് ഓഫ് ലിവർ അല്ലെ, സിറോസിസ് ലിവറിന്റെ സെൽസിൽ ഡാമേജ് വന്ന് അത് നശിച്ചു പോകുന്നത്, അതിന് ലിവറിലെ കോശങ്ങൾക്ക് മരണം സംഭവിക്കുന്നത്. അതേപോലെ തന്നെ നോൺ ആൽക്കഹോളിക് ആയിട്ടുള്ള ഹെപ്പറ്റൈറ്റിസ്. അപ്പൊ പലരും പറയുന്നുണ്ട് ഞാൻ മദ്യപിക്കുന്നില്ല എന്നിട്ടും എന്റെ ലിവറിൽ ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാകുന്ന, അത്തരത്തിൽ ഉണ്ടാകുന്ന ഹെപ്പറ്റൈറ്റിസ് അതാണ് നോൺ ആൽക്കഹോളിക് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്. ഇതൊരു റിപ്പോർട്ടാണ്, 2015 പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. ഇതിൽ പറയുന്നത് ഇന്ത്യയിൽ ഒരു വർഷം 250,000 ആൾക്കാരാണ് സിറോസിസ് വന്നിട്ട് മരണപ്പെടുന്നത് എന്നാണ് പറയുന്നത്. അതേപോലെ 25,000 ആൾക്കാർക്കാണ് ഒരു വർഷത്തിൽ ലിവറിന്റെ അതായത് കരള് മാറ്റ ശസ്ത്രക്രിയ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. പക്ഷേ അതിലാണെങ്കിലോ കേവലം 1,100 പേര് മാത്രമാണ് ഈ ഒരു കരൾ മാറ്റ ശസ്ത്രക്രിയ ചെയ്യുന്നത്. 25,000 പേരുണ്ട് എങ്കിലും അതിൽ കേവലം 1,100 പേര് മാത്രമാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു ലിവർ ഈ ഒരു കരൾ മാറ്റ ശസ്ത്രക്രിയ എന്ന് പറയുന്നത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുമോ? ഒരുപാട് കോസ്റ്റ്ലിയാണ്, ഒരുപാട് കാശ് ചെലവുണ്ട്, അതേപോലെ തന്നെ നല്ല ഡോണറിനെയും നമ്മൾക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ ആയുർവേദത്തില് ഇതിനൊക്കെ വളരെ നല്ല രീതിയിൽ ഫലപ്രദമായിട്ട് വളരെ നല്ല രീതിയിൽ മാനേജ് ചെയ്ത് ചികിത്സിച്ചു കൊണ്ടുപോകുന്നതാണ് ആയുർവേദത്തില്. അതാണ് അത്തരത്തിൽ ആയുർവേദത്തിന്റെ ഗുണത്തെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആയുർവേദത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിന്റെ ഗുണത്തെ ഉപയോഗിച്ചുകൊണ്ട് വന്നിട്ടുള്ള പ്രൊഡക്റ്റാണ്. ലിക്വിഡ് ഫോമിലും അതേപോലെ തന്നെ ക്യാപ്സ്യൂളിലും വന്നിട്ടുള്ളതാണ് ലിവ്-എഗെയിൻ എന്ന് പറയുന്ന നമ്മുടെ പ്രൊഡക്റ്റ്. ഇത് എന്തിനൊക്കെ നൽകാവുന്നതാണ്? ഫാറ്റി ലിവർ കണ്ടീഷൻസിൽ, അതേപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് ഇൻഫെക്റ്റീവ് ആയിട്ടുള്ള ഹെപ്പറ്റൈറ്റിസിൽ നൽകാവുന്നതാണ്. ലിവറിന്റെ കരളിന്റെ കർമ്മം കൃത്യമായിട്ട് നടക്കുന്നതായിട്ട് നമുക്ക് നൽകാവുന്നതാണ്. ദഹനം കൃത്യമായിട്ട് നടക്കുന്നതിന്, ഇപ്പം ദഹനമൊക്കെ കൃത്യമല്ലാതെ നടക്കുന്ന ആൾക്കാരില്ല, അവരിലൊക്കെ നമ്മൾക്ക് ലിവ്-എഗെയിൻ നൽകാവുന്നതാണ്. ലിവറിന്റെ എൻസൈംസ് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നതിന് നൽകാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ലിവറിന്റെ എല്ലാത്തിനും അല്ലെ, ലിവറിന്റെ സൈസും കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു പോകാവുന്നതിനും ഒക്കെ സഹായിക്കുന്നതായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മളുടെ ലിവ്-എഗെയിൻ എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. ഇനി എന്താണ് ഈ ലിവ്-എഗെയിനെ ഇത്രയ്ക്കും അധികം ഒരു നോവൽ ആക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും മഹത്താക്കുന്നത്? എന്തൊക്കെയാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ടുള്ളതാണ് സൂപ്പർ സ്റ്റാർ ഹെർബ്സ് ആണ്, ഒരു രണ്ട് ഹെർബ്സ് ആണ്, സൂപ്പർ ആയിട്ടുള്ള രണ്ട് ഹെർബ്സ് ആണ് നമ്മളുടെ ഈ ലിവ്-എഗെയിനിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഏതൊക്കെയാണ്? ഒന്നാമത്തതാണ് രേവാഞ്ചിനി എന്ന് പറയുന്നതും അടുത്തതാണ് നിലവേപ്പ് എന്ന് പറയുന്നതും. അപ്പൊ രേവാഞ്ചിനി എന്ന് പറയുന്നത് എപ്രകാരമാണ് നമ്മുടെ ശരീരത്തിലെ ലിവർ കരളിന്റെ ആരോഗ്യത്തെ കാത്തു സംരക്ഷിക്കുന്നതുള്ളത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ടുള്ളതാണ് രേവാഞ്ചിനി എന്ന് പറയുന്നത്. അത് ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. അപ്പൊ ആ ഒരു പഠനങ്ങളിലൊക്കെ തെളിയിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ രേവാഞ്ചിനി എന്ന് പറയുന്നത് ഹെപ്പറ്റൈറ്റിസ് ബിയും അതേപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് ഇ വൈറസിനെയും ഈ വൈറസിനും എതിരെ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഒന്നാണ് രേവാഞ്ചിനി എന്ന് പറയുന്നത്. അതേപോലെ എന്താണ് ലിവറിന്റെ ഇൻഫെക്ഷന് നീക്കം ചെയ്യുന്നു. ഈ ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയുന്നത് ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ് മൂലമാണ് ഉണ്ടാവുന്നത്. അപ്പം അത് കൂടുതലായിട്ടും എന്താണ് ഒരു ഒരു ആളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്നതായിട്ടുള്ളതാണ് ഹെപ്പറ്റൈറ്റിസ് ബി. എപ്രകാരമാണ് പകരുന്നത്? ബോഡി ഫ്ലൂയിഡ്സ് വഴിയാണ് പകരുന്നത്, ബ്ലഡ് വഴി അല്ലെങ്കിൽ സെമൻ വഴി, അത്തരത്തിൽ ബോഡി ഫ്ലൂയിഡ്സ് വഴിയാണ് ഈ ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയുന്നത് പകരുന്നത്. ഹെപ്പറ്റൈറ്റിസ് ഇ എന്ന് പറയുന്നത് കുറച്ചുകൂടി നമ്മള് ശുചിത്വം ശുചി ഇല്ലാത്തതായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ ജീവിക്കുമ്പോൾ വരുന്നതാണ് ഹെപ്പറ്റൈറ്റിസ് ഇ മൂലമുണ്ടാകുന്ന വൈറസ് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അതായത് ഇൻ ഹെപ്പറ്റൈറ്റിസ് ഇ ബാധിച്ച ഒരാളുടെ മലം വഴിയാണ് ഉണ്ടാകുന്നത്. അതായത് ഈ മലം കോണ്ടാക്ട് ചെയ്തിട്ടുള്ള ഏതെങ്കിലും വെള്ളമോ അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥമോ നമ്മൾ കഴിക്കുകയാണ് എങ്കിൽ ഈ മലവുമായിട്ട് സംയോജനം നടന്നിട്ടുള്ള കോണ്ടാക്ട് വന്നിട്ടുള്ള ഭക്ഷണമോ വെള്ളമോ നമ്മൾ കുടിക്കുകയാണെങ്കിലാണ് നമ്മൾക്ക് ഹെപ്പറ്റൈറ്റിസ് ഇ വൈറസ് വരുന്നത്. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു മലവുമായിട്ട് കോണ്ടാക്ട് വരുന്നത്. ആൾക്കാർക്ക് കൃത്യമായിട്ട് നല്ല ശുദ്ധമായിട്ട് വെള്ളം കിട്ടാത്ത സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ആൾക്കാരിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നാട്ടിലാണ് ഈ പറയുന്ന ഹെപ്പറ്റൈറ്റിസ് ബി ഹെപ്പറ്റൈറ്റിസ് ഇ ഹെപ്പറ്റൈറ്റിസ് ബി അല്ല ഹെപ്പറ്റൈറ്റിസ് ഇ വളരെയധികം കൂടുതലായിട്ട്
കണ്ടുവരുന്നത്. അതേപോലെ തന്നെ അണ്ടർ കുക്ക്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളിലൊന്നും, നല്ല കൃത്യമായിട്ട് പാകം നടക്കാത്തതായിട്ടുള്ള ഇറച്ചിയൊക്കെ കഴിക്കുന്നത് വഴിയും ഒക്കെയാണ് ഹെപ്പറ്റൈറ്റിസ് ഇ ഉണ്ടാവുന്നത്. ഇനിയാണെങ്കിലോ ആന്റി വൈറൽ ആക്ടിവിറ്റിയാണ് നമ്മളുടെ രേവാൻ ജീനിക്ക് ഉള്ളത്. അതേപോലെ തന്നെ മഞ്ഞപ്പിത്തത്തിനെതിരെ പ്രവർത്തിക്കാനും കൂടിയുള്ള കർമ്മമാണുള്ളത്. നമ്മളുടെ ദഹനം ഒക്കെ കൃത്യമാക്കി നടത്തിക്കൊണ്ടു പോകുന്നു, ഭക്ഷണത്തിനോടുള്ള ഒരു വിശപ്പ് നമ്മളിൽ ഉൽപ്പാദിപ്പിക്കുന്നു. അതേപോലെ തന്നെ ലിവറിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതായിട്ടുള്ള ഒരു ഔഷധമാണ് രേവാൻ ജീനി എന്ന് പറയുന്നത്. അപ്പൊ ഇതൊരു സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഒരു ഹെർബാണ്, ഒരു ഔഷധമാണ് നമ്മുടെ ലിവ്എഗെയിനിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അടുത്തതായിട്ടുള്ളതാണ് കാലമേഘ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഔഷധം. അത് ലിവർ ഡിസോർഡേഴ്സിൽ അല്ലെ, പ്രത്യേകിച്ചും ഞാൻ പറഞ്ഞിരുന്നു നീർമരുത് നമ്മളുടെ വെൽ ഹാർട്ടില് നീർമരുത് സ്പെഷ്യൽ ആയിട്ട് ലിവറിനെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. അതേപോലെ തന്നെയാണ് ലിവ് അഗെയിനില് കാലമേഘം എന്ന് പറയുന്നത് പ്രത്യേകിച്ചും നമ്മളുടെ കരളിലേക്ക് ചെന്നിട്ടാണ് കർമ്മം ചെയ്യുന്നത്, നമ്മളുടെ കരളിനെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ മഞ്ഞപ്പിത്തം വരാതെ സംരക്ഷിക്കുന്നു. അതേപോലെ മഞ്ഞപ്പിത്തം വന്ന ആൾക്കാരിലും ഇത് വളരെ ഫലപ്രദമായിട്ടുള്ള രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഹെപ്പറ്റൈറ്റിസ് വൈറസിനെതിരെ പ്രവർത്തിക്കുന്നു. നമ്മുടെ ശരീരത്തില് മഞ്ഞപ്പിത്തം ഒക്കെ വരുമ്പോഴത്തേക്കും അറിയായിരിക്കും അല്ലെ, ഛർദി ഉണ്ടാകും, ടെമ്പറേച്ചർ കൂടുതലായിരിക്കും. അപ്പൊ അത്തരത്തിൽ ടെമ്പറേച്ചർ ഒക്കെ നോർമൽ ആയിട്ട് കൊണ്ടുപോകുന്നതിൽ സഹായിക്കുന്നു, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ സഹായിക്കുന്നു, അതുപോലെ രക്തത്തിലെ ഷുഗറിന്റെ അളവിനെ കുറയ്ക്കുന്നതിൽ സഹായിക്കുന്നു, നമ്മുടെ ശരീരത്തിലെ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങളെ നീക്കം ചെയ്യുന്നതിലും സഹായിക്കുന്നതായിട്ടുള്ളതാണ്. അപ്പം വളരെയധികം വർഷങ്ങളായിട്ട് കാലമേഘം നമ്മുടെ ഒരുപാട് ഉൽപ്പന്നങ്ങളിൽ, ആയുർവേദത്തിലുള്ള ഒരുപാട് പ്രൊഡക്ട്സിൽ ഉപയോഗിച്ച് വരുന്നതാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാലമേഘം എന്ന് പറയുന്ന ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ട് വരികയാണ്. അതാണ് ഇപ്പം നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അത് കൂടാതെയും നമ്മൾക്ക് ഒരുപാട് ഔഷധങ്ങൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതിലാണ് കണിക്കൊന്ന എന്ന് പറയുന്നത് കുറച്ചുകൂടി മൃദു വിരേചനമായിട്ടുള്ള സഹായിക്കുന്നതാണ്. അതായത് ഡൈജഷനൊക്കെ ഒരു ശോധനമൊക്കെ കൃത്യമായിട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നതാണ്. പിന്നെ ഇതിൽ ചേർത്തിട്ടുള്ളതാണ് മഞ്ഞൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഫെക്ഷൻ അല്ലെ, ആന്റി ഇൻഫെക്ഷ്യസ് ആണ് മഞ്ഞൾ. അപ്പൊ ഇൻഫെക്ഷൻസ് ഒന്നും വരാതെ ശരീരത്തെ സംരക്ഷിക്കുന്നു. അതേപോലെ തന്നെ പർപ്പടക പുല്ല്, അതേപോലെ തന്നെ കൊടുവേലി ഒക്കെയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം കൊടുവേലിക്കൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി പുനർജീവനം എന്നുള്ള ഒരു കർമ്മമാണ്. ഇപ്പം ലിവർ അതായത് കരളിന്റെ കോശങ്ങളൊക്കെ മരിച്ചുകൊണ്ട് ഇരിക്കുകയാണ് എങ്കിൽ അതിന്റെ ഒരു പുനർജീവനത്തിന് സഹായിക്കുക എന്നുള്ള ഒരു കർമ്മമാണ് ചിത്രകം. അതായത് കൊടുവേലിക്കും അതേപോലെ തന്നെ നമ്മളുടെ നിലവേപ്പിനും, അതായത് നമ്മളുടെ കാലമേഘയ്ക്കും ഉള്ള ഒരു കർമ്മം എന്ന് പറയുന്നത്. ഇനിയും ഇത് ക്യാപ്സ്യൂൾസിന്റെ ഗുണങ്ങൾ നമ്മൾക്ക് നോക്കാം അല്ലെ. വളരെയധികം ഗുണങ്ങൾ ഉള്ളതാണ് ഈ ലിവ്എഗെയിന്റെ ക്യാപ്സ്യൂളിന്റെ. വളരെ നോവൽ ആയിട്ടുള്ള ഒരു ഫോർമുലേഷൻ ആണ്, നമ്മളുടെ കരളിന്റെ പുനർജീവനത്തിന് സഹായിക്കുന്നു, ആന്റി വൈറൽ ആണ്, ആന്റി ഇൻഫെക്റ്റീവ് ആയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ട്രിച്ചുറേറ്റഡ് ചെയ്തിട്ടുള്ളതും കൂടിയിട്ടാണ് ഈ ഒരു പൗഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പലതവണ പല ഔഷധങ്ങളുടെ നീരിൽ ഭാവന ചെയ്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മർദ്ദിച്ച് എടുത്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മളുടെ, അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ക്യാപ്സ്യൂൾസ് ആണ്. ആ ക്യാപ്സ്യൂൾസിൽ ചേർത്തിട്ടുള്ള പൗഡർ എന്ന് പറഞ്ഞതിന്റെ കാര്യമാണ് പറഞ്ഞത്. ഒരു 14 ഔഷധങ്ങളില് നമ്മൾ മർദ്ദനം ചെയ്ത് ട്രിച്ചുറേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മളുടെ ലിവ്എഗെയിന് ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത്. ഇതപ്പം എന്തിനൊക്കെ, ഏതൊക്കെ കണ്ടീഷൻസിൽ ഇത് നൽകാൻ പറ്റും? നെഞ്ചരിച്ചില് ദഹനം കൃത്യമായിട്ട് നടക്കാതിരിക്കുമ്പോൾ, പുളിച്ചു തികട്ടല്, ഭയങ്കര ക്ഷീണം ഉണ്ടാവുക, വിശപ്പില്ലാതിരിക്കുക, ഉറക്കമൊന്നും കൃത്യമായിട്ട് ഇല്ലാതിരിക്കുക, അതേപോലെ തന്നെ വയറ്റിലെപ്പോഴും ഗ്യാസ് നിറഞ്ഞൊക്കെ ഇരിക്കുന്ന അവസ്ഥകളിലൊക്കെ നമ്മൾക്ക് നമ്മുടെ ലിവ്എഗെയിന് നിർദ്ദേശിക്കാവുന്നതാണ്. ഇനി എപ്രകാരമാണ് ലിവ്എഗെയിന്റെ ഡോസേജ് എന്നുള്ളത് നോക്കാം. ആദ്യം ലിവ്എഗെയിൻ ലിക്വിഡ് എന്ന് പറയുമ്പോൾ 1-2 ടീസ്പൂണ് രണ്ട് നേരമാണ് കൊടുക്കേണ്ടത്. ഒരു 3-4 ആഴ്ചകളോളമാണ് ഇത് കഴിക്കേണ്ടത്. അപ്പം കുട്ടികൾ ഒക്കെ ആണ് എങ്കിൽ 1-2 ടീസ്പൂണ് സെയിം ഡോസിൽ തന്നെയാണ് നൽകേണ്ടത്. അപ്പം മുതിർന്നവർക്കും കുട്ടികൾക്കും ഒക്കെ 1-2 ടീസ്പൂണിലാണ് നൽകേണ്ടത്. ഇനി ക്യാപ്സ്യൂൾ ആണെങ്കിലോ 1-2 ക്യാപ്സ്യൂളാണ് നൽകേണ്ടത് രണ്ട് നേരം, രാവിലെയും രാത്രിയും കഴിക്കേണ്ടതാണ്. അപ്പം 8 വയസ്സിന് മുകളിലുള്ളവർക്കൊക്കെ നമ്മൾക്ക് ഈ ക്യാപ്സ്യൂൾ 2 നേരം വീതം കഴിക്കാനായിട്ട് കൊടുക്കാവുന്നതാണ്, അവർക്ക് വിഴുങ്ങാനായിട്ട് പറയാവുന്നതാണ്. ഇനി ഇത് ആർക്കൊക്കെയാണ് നൽകാൻ പാടില്ലാത്തത്? ഇതൊരിക്കലും
കരള് ഭയങ്കരത്തില് നശിച്ചു പോയിരിക്കുന്ന ഒരു അവസ്ഥയിൽ, സിവിയർ ആയിട്ടുള്ള ലിവർ ഡാമേജ് വന്നിട്ടുള്ള അവസ്ഥയിൽ ഇതൊരിക്കലും നിർദ്ദേശിക്കരുത്. അതേപോലെ തന്നെ ലിവർ ക്രോണിക് ആയിട്ടുള്ള വളരെ ദീർഘകാലങ്ങളായിട്ടുള്ള ഒരു പ്രമേഹത്തിന്റെ ഭാഗമായിട്ട് കരൾ നശിച്ചു പോയിട്ടുള്ള ആൾക്കാരിലും ഇത് നിർദ്ദേശിക്കാനായിട്ട് പാടില്ല. അതേപോലെ ഹെപ്പറ്റൈറ്റിസ് സി ഇൻഫെക്ഷൻ, നമ്മൾ പറഞ്ഞു ഹെപ്പറ്റൈറ്റിസ് ബിയും ഹെപ്പറ്റൈറ്റിസ് ഇന്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഹെപ്പറ്റൈറ്റിസ് സി ഇൻഫെക്ഷനിൽ നമ്മൾ ഒരു ക്ലെയിമും നമ്മൾ പറയുന്നില്ല. ഹെപ്പറ്റൈറ്റിസ് സീനെ എന്താണ് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും എന്നുള്ളതിന് നമ്മൾ ഒരു ക്ലെയിമും ഒരു ഗ്യാരണ്ടിയും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഹെപ്പറ്റൈറ്റിസ് സി ഇൻഫെക്ഷനിൽ ഇത് ഒരിക്കലും കൊടുക്കരുത്. അതേപോലെ തന്നെ മഞ്ഞപ്പിത്തത്തിൽ ബിലിറുബിന്റെ അളവ് 10-ൽ അധികമാണ് എന്ന് പറയുമ്പോഴത്തേക്കും വളരെ വലിയ രീതിയിൽ ബിലിറുബിൻ നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പം ഇമ്മീഡിയറ്റ് എമർജൻസി കെയർ ആണ് ആ ഒരു അവസ്ഥയിൽ നൽകേണ്ടത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നമ്മളുടെ ലിവ്-എഗെയിൻ കഴിക്കൂ, കുഴപ്പമില്ല, ഒരാഴ്ച അല്ലെങ്കിൽ എന്താണ് ഒരു മാസം ഒക്കെ കഴിക്കുമ്പോഴത്തേക്കും ശരിയാകും എന്ന് പറഞ്ഞ് ഒരിക്കലും ഒരാൾക്കും നിങ്ങൾ ഇത് നിർദ്ദേശിക്കാനായിട്ട് പാടില്ല. ഇനി ഇതിന്റെ മാർക്കറ്റ് നമ്മൾക്കൊന്ന് നോക്കാം. നമ്മൾ ആദ്യമേ പറഞ്ഞു അല്ലെ, 250,000 ആൾക്കാരാണ് സിറോസിസ് വന്നിട്ട് മരിക്കുന്നത് എന്ന് അല്ലെ. അപ്പൊ പറഞ്ഞിരിക്കുകയാണ് ഓരോ വർഷവും 100,000 പുതിയ പുതിയ കരള് സംബന്ധമായിട്ടുള്ള രോഗികൾ വരുന്നത്. 100,000 ഓരോ വർഷവും വരുന്നത്. അതേപോലെ തന്നെ ലിവറിനെ ബാധിച്ചിട്ടുള്ള രോഗങ്ങൾ മൂലം മരണമടഞ്ഞിട്ടുള്ള ആൾക്കാർ എന്ന് പറയുമ്പോൾ 200,000 ആൾക്കാരാണ് മരണപ്പെടുന്നത്. ഇത് 2014 വന്നിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. അപ്പൊ നമ്മൾക്കറിയാം അല്ലെ, വളരെ വലിയ വിഭാഗം ആൾക്കാരാണ് കരള് സംബന്ധമായിട്ടുള്ള ഒരു രോഗങ്ങൾക്ക് എന്താണ് അടിമപ്പെട്ടിട്ട് അല്ലെങ്കിൽ കീഴടങ്ങിയിട്ട് അതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചുകൊണ്ടുള്ളത്. അപ്പം വളരെ നല്ല ഒരു രീതിയിൽ, ഫലപ്രദമായിട്ടുള്ള ഒരു രീതിയിൽ നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റിലേക്ക് എത്തുകയാണെങ്കിൽ വളരെ നല്ലൊരു മാർക്കറ്റ് തന്നെ നമ്മൾക്ക് അവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം അത്രയുമാണ് ലിവ് ഹാപ്പി അല്ലെ, വളരെ നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കൂ. എങ്ങനെ? ലിവ് എഗെയിൻ കഴിച്ചുകൊണ്ട്.